ഹായ് ഓൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന കോഫി പൗഡർ അല്ലെങ്കിൽ കോഫി ഗ്രൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കൃഷിയിടത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ജൈവ വളത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഒരു ജൈവ കീടനാശിനിയെക്കുറിച്ചും ഒരു ജൈവ ഫ്ലവറിംഗ് ഹോർമോണിനെ കുറിച്ചുമാണ്. അപ്പോൾ ഇത് നമ്മൾ ചുമ്മാതെ ഇങ്ങ് പറയുന്നതല്ല കേട്ടോ, ഇത് നന്നായിട്ട് പഠിച്ച് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. കോഫി പൗഡറിൽ ഏറ്റവും കൂടുതൽ, ഉണങ്ങിയ കോഫി പൗഡറിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോഫി ഗ്രൗണ്ട് അഥവാ നമ്മൾ കാപ്പി ഉണ്ടാക്കിയ ശേഷം ബാക്കി വരുന്ന ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അസിഡിറ്റി ഇഷ്ടപ്പെടുന്ന ചെടികൾക്ക് ഏറ്റവും മികച്ച ഒരു മാർഗമാണ് കോഫി വളമായി അല്ലെങ്കിൽ നമ്മുടെ കോഫി ഗ്രൗണ്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ വ്യത്യസ്ത രീതിയിൽ നമുക്ക് ഈ ഒരു കോഫി പൗഡർ ഉപയോഗിച്ച് ജൈവ വളവും ജൈവ കീടനാശിനിയും ഒക്കെ തയ്യാറാക്കാം. അതോടൊപ്പം തന്നെ ഒരു ഫ്ലവറിംഗ് ഹോർമോണും, ചെടികൾ നന്നായിട്ട് പൂക്കാനും നല്ല രീതിയിൽ ചെടികൾ വളരാനും ഒക്കെ ഈ ഒരു കോഫി പൗഡർ സഹായകമാണ്. കോഫി പൗഡർ മാത്രമല്ല, നമ്മുടെ വീടുകളിൽ ബാക്കി ഉണ്ടാകുന്ന കാപ്പിയും ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നും ഇതിന്റെ ഉപയോഗ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ വിശദമായി തന്നെ പരിചയപ്പെടാം. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം, നമ്മളിതിനു മുമ്പ് നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്ന ചായപ്പൊടി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ വളവും കീടനാശിനിയും ഒക്കെ തയ്യാറാക്കാമെന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി അതിന്റെ വീഡിയോ ലിങ്ക് താഴെ കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ വീടുകളിൽ സുലഭമായി ലഭിക്കുന്ന കാപ്പിപ്പൊടി മനുഷ്യർക്കെന്ന പോലെ ചെടികൾക്കും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ചെടികളുടെ വളർച്ച വേഗത്തിലാക്കാനും നല്ല രീതിയിൽ വളരാനും അതോടൊപ്പം തന്നെ നന്നായി ചെടികൾ പൂക്കാനും കീടങ്ങളെ അകറ്റാനും കൂടെ തന്നെ വളരെ പെട്ടെന്ന് കമ്പോസ്റ്റ് നിർമ്മിക്കാനുമൊക്കെ കാപ്പിപ്പൊടി മികച്ച സഹായകമാണ്. കൂടാതെ മണ്ണിൽ അസിഡിറ്റി ഇഷ്ടപ്പെടുന്ന ചെടികളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും കാപ്പിപ്പൊടി മികച്ച സഹായകമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് കോഫി പൗഡർ ഉപയോഗിച്ച് വീടുകളിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ജൈവ ഫ്ലവറിംഗ് ഹോർമോണിന്റെ നിർമ്മാണത്തെക്കുറിച്ചും നിർമ്മാണ സമയത്തും ഉപയോഗ സമയത്തും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്. ഇങ്ങനെ നിർമ്മിക്കുന്ന സമയത്ത് ബാക്കി വരുന്ന കാപ്പിപ്പൊടി കൃഷിയിടത്തിൽ വ്യത്യസ്ത രീതികളിൽ ഉപയോഗപ്പെടുത്താം എന്നുള്ളതും ഇതിന്റെ മികച്ചൊരു നേട്ടമാണ്. ആദ്യം തന്നെ നമ്മുടെ ഫ്ലവറിംഗ് ഹോർമോൺ നിർമ്മിക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമാണ്. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഒരു ലായനി തയ്യാറാക്കാനായിട്ട് 2 മുതൽ 3 ദിവസം വരെ ഈ കാപ്പിപ്പൊടി വെള്ളത്തിൽ ചേർത്ത് സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു 3 ദിവസം വരെ ഇത് സൂക്ഷിക്കുന്നത് ഇതിന്റെ സത്ത് പൂർണ്ണമായി നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ കാപ്പിപ്പൊടി ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് കോഫി വീടുകളിൽ നിർമ്മിച്ചതിന് ശേഷം ബാക്കി വരുന്ന ചണ്ടി ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ചണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മധുരത്തിന്റെ അംശം ഒട്ടും തന്നെ ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ നമ്മുടെ ഉറുമ്പുകളുടെ ശല്യം രൂക്ഷമായി നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ നമ്മൾ അടച്ചു സൂക്ഷിച്ച ശേഷം നമുക്ക് ലഭിച്ചിട്ടുള്ള ലായനിയുടെ രൂപം ഒന്ന് കാണിച്ചു തരാം. നല്ല ബ്ലാക്ക് ബ്രൗണിഷ് കളറാണ് ഈ ഒരു ലായനിക്കുള്ളത്. കടും കാപ്പി എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ കിട്ടിയ ഈ ലായനി നമുക്കൊന്ന് അരിച്ചെടുത്ത് ഇതിന്റെ ചണ്ടി വേറെയാക്കി എടുക്കണം. ശേഷം നമുക്ക് കിട്ടുന്ന ആ ഒരു സത്ത് മാത്രമാണ് നമ്മൾ ലായനിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആസിഡിറ്റി ഇഷ്ടപ്പെടുന്ന ചെടികൾക്ക് ഈ ഒരു ലായനി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് സഹായകമാണ് എന്ന് ഓർക്കുക. അപ്പോൾ അതൊരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ അരിച്ചെടുത്തിട്ടുള്ള കാപ്പിയുടെ ലായനിയാണ് ഈ കാണുന്നത്. ഇത് ഏകദേശം ഒരു 200 ml ആണുള്ളത്. നമ്മൾ 1 ടേബിൾ സ്പൂണിലേക്ക് 1 ലിറ്റർ എന്നുള്ള അളവിലാണ് വെള്ളം ചേർത്ത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ 3 ദിവസം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നന്നായിട്ടൊന്ന് നേർപ്പിച്ച ശേഷം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ചീര പോലെയുള്ള വിളകളിൽ ഉപയോഗിക്കാതിരിക്കുക. ഈ ലായനി പച്ചക്കറി വിളകളിലും അതോടൊപ്പം തന്നെ ഫലവൃക്ഷങ്ങളിലും പൂച്ചെടികളിലും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഈ ലായനി നമുക്ക് സ്പ്രേ ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് രാവിലെ സമയങ്ങളിലാണ്. അതോടൊപ്പം തന്നെ മഴ ഇല്ലാത്ത 1 മുതൽ 2 മണിക്കൂർ സമയം വരെ മഴ ഇല്ലാത്ത സമയം നോക്കി വേണം ഈ ലായനി ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇലകളിലും തണ്ടിലും നന്നായി വരുന്ന രൂപത്തിൽ വേണം ഈ ലായനി സ്പ്രേ ചെയ്യാനായിട്ട്. ഇതുപോലെ തന്നെ ചെടികൾ നന്നായിട്ട് പൂക്കാൻ സഹായിക്കുന്ന മറ്റൊരു മാർഗമാണ് വീടുകളിൽ ഉണ്ടാകുന്ന സാമ്പാർ കായം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നത്. കാണാത്തവർക്ക് വേണ്ടി സാമ്പാർ കായം എങ്ങനെ ചെടികളിൽ ഉപയോഗിക്കാം എന്നതിന്റെ വീഡിയോ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പൊ ഇനി ഈ ലായനി നിർമ്മിച്ച ശേഷം ബാക്കി വരുന്ന ഗ്രൗണ്ട്, കോഫി ഗ്രൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം, കമ്പോസ്റ്റ് നിർമ്മാണത്തിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കാപ്പി എപ്പോഴും അസിഡിറ്റി ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ കമ്പോസ്റ്റ് നിർമ്മാണത്തിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിന്റെ കൂടെ തന്നെ പച്ചക്കറി വേസ്റ്റും ചേർത്ത് കൊടുക്കണം. പച്ചക്കറി വേസ്റ്റോ അതല്ല എങ്കിൽ നമുക്ക് ലഭ്യമാകുന്ന കമ്പോസ്റ്റ് ആക്കേണ്ട വേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ കമ്പോസ്റ്റിങ്ങിലുള്ള
നമ്മുടെ അസിഡിറ്റി ബാലൻസിങ് കൃത്യമായി നടക്കുകയുള്ളൂ. അങ്ങനെ അസിഡിറ്റി ബാലൻസ് കൃത്യമായി നടക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് സാധാരണ ഉള്ളതിനേക്കാൾ വേഗത്തിൽ നമുക്ക് കമ്പോസ്റ്റ് നിർമ്മിക്കാൻ സാധിക്കുമെന്നതും ഇതിന്റെ നേട്ടമാണ്. ഇതൊരു കാരണവശാലും മണ്ണിര കമ്പോസ്റ്റിൽ ഉപയോഗിക്കാതിരിക്കുക, കാരണം അത് പലപ്പോഴും മണ്ണിരകൾക്ക് ദോഷമായി വരാറുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ബാക്കി വരുന്ന കോഫി ഗ്രൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെടികളിൽ പുതയിട്ട് കൊടുക്കാം, മണ്ണിൽ ചേർത്ത് കൊടുക്കാം. പുതയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് കനത്തിൽ കോഫി ഗ്രൗണ്ട് മണ്ണിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കത് പലപ്പോഴും സാധ്യമാകില്ല. അതുകൊണ്ട് തന്നെ മണ്ണിന്റെ മുകളിൽ ഒരല്പം വിതറി കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ തൂവി കൊടുക്കുന്നത് ചെടികളിലെ വളർച്ചയ്ക്കും അതോടൊപ്പം തന്നെ മണ്ണിലെ അമ്ലത്വം നിലനിർത്താനും സഹായകമാണ്. കൂടാതെ മണ്ണിലുള്ള ആവശ്യമായ മൂലകങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താനും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പരിഹാര മാർഗം എന്ന് പറയുന്നത് ഇലക്കറികൾ, പ്രത്യേകിച്ച് ചീര, അതുപോലെ തന്നെ മറ്റു നമുക്ക് ഇലകളായിട്ട് ഉപയോഗിക്കുന്ന വിളകളിലെല്ലാം ഇതൊരു കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. കൂടാതെ തന്നെ നമ്മുടെ കോഫി പൗഡർ മണ്ണിൽ വിതറുന്നത് വഴി പൂച്ചകളുടെ ശല്യം നിയന്ത്രിക്കാൻ സാധിക്കുമെന്നതും ഇതിന്റെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. സ്ട്രോബെറിയിൽ ഉണ്ടാകുന്ന പുഴുക്കളുടെ ശല്യവും മറ്റു ഇലതീനി പുഴുക്കളുടെ ശല്യവും ഇല്ലാതാക്കാനും കോഫി സഹായകമാണ്. ബാക്കി വരുന്ന കാപ്പി നിർമ്മിച്ച ശേഷം ബാക്കി വരുന്ന ഉണക്കിയെടുത്തിട്ടുള്ള കോഫി ഗ്രൗണ്ട് ഇലകളിൽ തൂവി കൊടുക്കുന്നതും അതോടൊപ്പം തന്നെ അത് ചേർത്ത് തയ്യാറാക്കുന്ന ലായനി ഇലകളിൽ സ്പ്രേ ചെയ്തു കൊടുക്കുന്നതും ഇത്തരം പുഴുക്കളുടെ ശല്യം ഇല്ലാതാക്കാൻ നമ്മെ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ ഈ കാണുന്നത് നമ്മുടെ കോഫി ഗ്രൗണ്ട് ആണ്, ഉണക്കാതെ എടുത്തു വെച്ചിട്ടുള്ള കോഫി ഗ്രൗണ്ട് ആണ്. ഇത് നന്നായി ഉണക്കിയ ശേഷമുള്ള ദൃശ്യമാണ് നേരത്തെ കണ്ടിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യാം, അധിക സമയമൊന്നും വേണ്ട, നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഒരു 3 മണിക്കൂർ സമയത്തേക്ക് വെയിലത്ത് വെച്ചാൽ തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടും. പൂർണ്ണമായി ജലാംശം കളഞ്ഞ ശേഷം ദീർഘകാലം ഇത് സൂക്ഷിക്കാവുന്നതുമാണ്. അറിഞ്ഞുപയോഗിച്ചാൽ വീട്ടിലെ ചായയും കാപ്പിയും വരെ 100 മേനി വിളവിന് മികച്ചൊരു മാർഗമാണ് എന്ന് ഓർക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. തൊട്ടടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ചെറിയൊരു ഇടവേള.